അപ്പൊ സാലറി ഒക്കെ എന്ത് വരും? സാലറി ഇപ്പൊ സൗദിയിലൊക്കെ ആണെങ്കിൽ 4,000 പിന്നെ ഓരോ വർഷം 20-25 ഇന്ത്യൻ രൂപയിൽ വരുമ്പോ വരുമ്പോഴത്തേക്കും 3 വർഷം ഉണ്ടെങ്കിൽ 1 ലക്ഷം രൂപ സാലറി. 3 വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ 1 ലക്ഷം. അതായത് ബേസിക് 4,000 പറയുന്നത് 80,000 രൂപ സാലറി. പിന്നെ 200-300 അപ്പോൾ ഇതിൻ്റെ ഫീസൊക്കെ എങ്ങനെ വരും? ഇതെന്ന് വെച്ചാൽ നമുക്ക് അറിയാം ഓരോ തവണ ഓരോ രീതിയിലെ റൊക്കം എടുക്കും. നമ്മൾ നേരെ വേറെ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അവർ നമ്മളടുത്ത് പറയും, ശേഷം നേരെ വിളിച്ച് പറയും ഇൻട്രസ്റ്റ് ഉണ്ട് നമ്മൾ അറ്റൻഡ് ചെയ്യുക എന്നാണ് ഫസ്റ്റ് പറയുന്നത്. അപ്പോൾ വന്ന് അറ്റൻഡ് ചെയ്യുന്ന ശേഷം നമ്മൾ ബാക്കി ഓഫറിട്ട് വരും. ഓഫറിന് ആ പുള്ളിക്കൽ അവിടെ എന്തൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നു, അവിടെ എന്തൊക്കെ മിക്സ് എന്തൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നു, ആ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ കാണിക്കും. ആ ഓഫറിട്ട് ശേഷമാണ് നമ്മൾ അപ്പോൾ നമ്മൾ പറയും ഇന്നാണ് സർവീസ് ചാർജ് ഇത്ര രൂപ വേണം. അതിനകത്ത് ഓരോ കമ്പനി എടുക്കുന്ന വർക്കാണ്. ഇപ്പോൾ നമ്മളെ നമ്മളെ ഗവൺമെന്റ് ഡയറക്ടർ കിട്ടുന്ന നല്ലത് പേയ്മെന്റ്സ് കൊടുക്കുന്ന വർക്കാണ്. അപ്പോൾ അവരെ അവരെ ചാർജ് വരും. ആ ചാർജ് വളരെ ശിക്ഷണം നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് ഞാനിപ്പോൾ ചാർജ് കേട്ടിട്ട് നിങ്ങൾ ഏകദേശം നമ്മളുടെ ഏകദേശം പലരോ ചിലപ്പോൾ 1.5-2 അങ്ങനെ ഓരോ ചാർജ് വരാറുണ്ട്. 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ അങ്ങനെയൊക്കെ വരാറുണ്ട്. ഇതിൻ്റെ ഒരു ശരാശരി എത്ര വരും? ശരാശരി എത്ര വരും? ഏറ്റവും കുറഞ്ഞ 1 ലക്ഷം രൂപ. അത് ഓരോ വർക്ക് അനുസരിച്ചാണ്. നിങ്ങൾക്ക് പേര് പോലെ ഇൻട്രസ്റ്റ് ഉള്ള വർക്ക് ആയിരുന്നു എനിക്ക് തരുന്നില്ലല്ലോ. മനസ്സിലായോ? അതിന് പല ചാർജായിരുന്നു. അപ്പോൾ നിങ്ങൾ ഏതായാലും ഞങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് മുൻകൂർ പൈസ ഒന്നും തരുന്നില്ല. മനസ്സിലായോ? നിങ്ങളിപ്പോൾ സെലക്ഷനായ ഉടനെ പൈസയോ അഡ്വാൻസോ അങ്ങനെ സംഭവം നമുക്കില്ല. നിങ്ങൾ പേര് പോലെ ടിക്കറ്റ് വിസയും ടിക്കറ്റും എല്ലാം വന്നതിന് ശേഷം ഒരു ഫയൽ വരും. ഈ ഫയൽ വന്നിട്ട് നിങ്ങൾ ഫോം സംഭവം ഫയൽ വന്നിട്ട് സമയത്തെ പൈസ കഴിക്കുന്നു. തരുന്നില്ല. നിങ്ങൾ ഇതിനാ പോകുന്നത് നമ്മൾ തീരുമാനിച്ചില്ല. മനസ്സിലായി? ഇപ്പോ MOD ഉണ്ട്, ഞാൻ പറയാം MOH ഉണ്ട്, MOP ഉണ്ട്, MOU ഉണ്ട്. ഇത് ഓരോ ഓരോ ചാർജ് ഉണ്ട്. അപ്പൊ ഇത് നമ്മളെല്ലാം തീരുമാനിക്കുന്നത്. നമുക്ക് പുറത്തുനിന്ന് വരുന്ന വർക്ക് വരുമ്പോൾ അവരെ തീരുമാനിക്കുന്നത്. മനസ്സിലായി? അപ്പൊ അവര് പറയുന്നത് നമുക്ക് ആ സമയത്ത് മേടിക്കരുത്. ഞാൻ ഇപ്പൊ ഒരു പൈസ പറഞ്ഞിട്ട് നിങ്ങൾ പോകുന്നതിന് ഞാൻ പൈസ കൂട്ടി പറഞ്ഞ നിങ്ങൾ പറയാം ആ നിങ്ങൾ എന്നാ ആ പൈസ എല്ലാം പറഞ്ഞു വെച്ചിരിക്കാൻ പിന്നെ ഞാൻ പറയുന്നത് അതൊക്കെ ഈ 2 amount ഒക്കെയാണ് സാധാരണ 2 ലക്ഷം രൂപ. അതിൽ കുറച്ചുകൂടെ കൂടാം കുറയാം. ഇത് ഏജൻസി ഫീസ് മാത്രം അല്ലേ? പിന്നെ ബാക്കി ചെലവുകൾ ബാക്കി വേറൊരു ചെലവ് വരുന്നില്ല. പിന്നെ ഡാറ്റാ ഫ്ലോ പ്രോമറ്റിക് അങ്ങനെയുള്ള എക്സാമൊക്കെ അപ്പോൾ ഒരു 2.5 അടുത്ത് അങ്ങനെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓരോ സമയത്ത് ഇപ്പൊ ടിക്കറ്റ് റേറ്റ് ഈ സമയത്ത് ഇപ്പത്തെ റേറ്റ് കഴിഞ്ഞാൽ ആ സമയത്ത് റേറ്റ് ഇത് നിങ്ങളോടെല്ലാം ചോദിച്ചിട്ടേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പൊ മെയിൻ ഏജൻസി ഡൽഹിയിലാണ്. ഇത് സബ് ഏജൻസി.